ഈ വിഷയത്തിലേക്ക് വിശദമായി വന്നാൽ കേന്ദ്ര സർക്കാർ ഉത്തരവിനോട് വിദ്യാർത്ഥികളും അധ്യാപകരും എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് ഇനി നോക്കുന്നത്. തൃശൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നിന്നും പ്രിയ ഇളവള്ളി മഠം തയ്യാറാക്കിയ റിപ്പോർട്ട്. സ്കൂൾ കുട്ടികളുടെ പഠനഭാരവും ബാഗിൻ്റെ ഭാരവും കുറയ്ക്കുന്നതിനുള്ള പ്രത്യേക നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനെ കുട്ടികളും അധ്യാപകരും എങ്ങനെ കാണുന്നു എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്ക് ഇത് ആദ്യം കേട്ടപ്പോൾ എന്താ തോന്നിയത്? അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിലെ ബാഗും കുറേ കനവും ഭാരം പിടിക്കില്ല. പറയും അയ്യോ കാലുവേദന കൈവേദന എന്നൊക്കെ പറയും. ഇപ്പം എന്തായാലും ബാഗിൻ്റെ കനം കുറച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ചേച്ചിമാരും അമ്മാമ്മമാരും ഒക്കെ പിടിക്കും ബാഗ്. ബസ് കണ്ടക്ടേഴ്സ് പറയും ഇപ്പം സീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ബാഗ് വയ്ക്കാൻ വെച്ചാൽ പറയും അയ്യോ അവിടെ വയ്ക്കാൻ പാടില്ല ആരിക്കില്ല ബാഗ് എടുക്ക് തോളത്തിടാൻ പറയും. അത് ബാഗ് ഒന്നാമത് കാണാൻ വെച്ചാൽ അതിട്ടിട്ട് നിൽക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും. നിങ്ങൾക്ക് മേലുവേദനയൊക്കെ പല കുട്ടികളും പറഞ്ഞു കേൾക്കാറുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്. തോന്നിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോഴേക്കും മേലൊക്കെ വേദന എടുക്കും. അതുപോലെ തന്നെ വെയിറ്റ് ഒന്നും ഇല്ലാത്ത പിള്ളേർ കുറേ ബുക്കൊക്കെ ആയിട്ട് പോകുമ്പോഴേ ഭയങ്കര വീട്ടിലെത്തുമ്പോഴേക്കും ഇതായിരിക്കും. എന്താണ് സാറിന് എന്താ തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് വളരെ ശാരീരികവും മാനസികവുമായിട്ട് തന്നെ കുട്ടികളിൽ ഭയങ്കര മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നുള്ളതാണ്. കാരണം ഒരുപാട് കുട്ടികൾക്ക് ഈ ബാഗൊക്കെ ഇട്ട് ഇത്രയും ഭാരം വഹിച്ച് വരുമ്പോൾ തന്നെ അവർ ടയേർഡ് ആവുകയാണ് രാവിലെ തന്നെ. അപ്പോൾ അത് കുറയ്ക്കുമ്പോൾ കുട്ടികളിൽ തീർച്ചയായിട്ടും ഒരു അവരുടെ മാനസികമായി തന്നെ പല മാറ്റങ്ങളും ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇത്ര കിലോ അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ട് നടക്കാൻ പ്രായോഗികമായിട്ട് കഴിയുമോ എന്നുള്ളതിൽ സംശയമുണ്ട്, അതെങ്ങനെ എത്രത്തോളം കഴിയുമെന്നുള്ളത്. വേറൊരു നിർദ്ദേശമുണ്ട്, ക്ലാസ്സിൽ തന്നെ എല്ലാം പഠിച്ചിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടിലേക്ക് ബാഗുമായിട്ട് പോകേണ്ടെന്നുള്ളത്, അതിനോട് എന്താ തോന്നുന്നത്? ഇപ്പോൾ ക്ലാസ്സിൽ നമ്മൾ എത്ര കേട്ടാലും വീട്ടിൽ പോയിട്ട് വായിച്ചു നോക്കി നമ്മുടേതായ രീതിയിൽ ഒന്നും കൂടെ പഠിക്കുന്നതിന് കുറച്ചും കൂടെ നല്ലതാണ്. ഇപ്പോൾ പത്താം ക്ലാസ് വരെ ഓരോ സെക്ഷനായിട്ട് ഇപ്പോൾ ക്രിസ്മസ് വരെയുള്ള ഭാഗങ്ങൾ ഒരു ടെസ്റ്റ് അങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ സെക്കൻഡറിയിലും അങ്ങനെ തിരിച്ചാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഈ പേജൊക്കെ അമ്മമാരോടൊക്കെ പറയുമ്പോൾ പേജൊക്കെ സെപ്പറേറ്റായിട്ട് സ്റ്റാപ്ലർ ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി അങ്ങനെയൊക്കെ ആകുമ്പോൾ ബാഗിൻ്റെ കനം നന്നായി കുറയുന്നതാണ് പറയുന്നത്. ചെറിയ ക്ലാസ്സിലോ അതെന്താ തോന്നുന്നത്? ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഹോംവർക്ക് നിർത്തണം എന്നുള്ളത് നല്ല നിർദ്ദേശം. ഹൈടെക് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മിക്കവാറും കുട്ടികളെ. അപ്പോൾ പക്ഷേ നമ്മളെ ടെക്സ്റ്റ് ബുക്കൊക്കെ ശരിക്കും ഒരു പെൻഡ്രൈവിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ക്ലാസ്സിൽ കാണിച്ചു കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മളെല്ലാവരും വരേണ്ടത് ആവശ്യമാണ്. കുട്ടികളെ അങ്ങനെ ബർഡൻ ചെയ്യിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമ്മൾ ICTയുടെ സാധ്യതകളൊക്കെ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്സ് ഒന്നും ക്ലാസ്സിൽ അവർ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഈ ലേണിംഗ് ഫെസിലിറ്റീസ് കൂടുതൽ ഉപയോഗിക്കുന്ന കാരണം ക്ലാസ് റൂമിൽ തന്നെ ടെക്സ്റ്റ് ബുക്സ് അവൈലബിൾ ആക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പം ഇത് കുറച്ചുകൂടി നല്ലൊരു മാറ്റമായിട്ട് തോന്നുന്നു. നമ്മളിപ്പോഴും ടെക്സ്റ്റ് ബുക്കിൻ്റെ ഭാരം പറയണേ, നോട്ട്ബുക്കിനും ഭാരം ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് നമുക്ക് അതിലൊരു മാറ്റം വരുത്താൻ പറ്റും? നോട്ട്ബുക്കൊക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ പേജ് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. 100 പേജിൻ്റെ ആണെങ്കിലാണെങ്കിലും മതി, അത് തീർന്നു കഴിഞ്ഞിട്ട് അടുത്ത നോട്ട്ബുക്ക് എടുത്താൽ മതി. അല്ലെ 200 അങ്ങനെ വലിയ ഭാരമുള്ള ഒരു നോട്ട്ബുക്ക് എടുക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. എന്നും രാവിലെ സ്കൂൾ കുട്ടികൾ ഈ ചുമട്ടുതൊഴിലാളികളെ പോലെ വലിയ ഭാരമുള്ള ബാഗുമായിട്ട് പോകുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ നിത്യ കാഴ്ചയാണ്. ഈ കാഴ്ചയ്ക്ക് ഇനിയെങ്കിലും ഒരു വ്യത്യാസം വരുന്നു വരാൻ പോകുന്നു എന്നുള്ളത് നല്ല ഒരു കാര്യമാണ്. അത് ഇത്രയും പെട്ടെന്നുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൃശ്ശൂരിൽ നിന്നുള്ള റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോൾ